ഹലോ നമസ്കാരം. ഫോർ ദ മ്യൂസിക്കിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് രാജഗിരി എന്ന് പറയുന്ന ഒരു അടിപൊളി വെള്ളച്ചാട്ടത്തിലാണ്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിത് കാണാൻ പോകുന്നത്. ഒരു അടിപൊളി മഴയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പൊ കാഴ്ച അടിപൊളിയായിരിക്കും. നമുക്ക് രാജഗിരി വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. നമ്മളിപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും കോന്നി വഴി പത്തനാപുരത്തേക്കാണ് പോകുന്നത്. പത്തനാപുരത്തിന് മുൻപായിട്ട് കൂടൽ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്നുമാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. കോന്നിയിൽ നിന്നും വരുമ്പോൾ കൂടൽ ജംഗ്ഷനിലെത്തി ഇടത്തേക്ക് തിരിയണം. പത്തനാപുരത്ത് നിന്ന് വരുമ്പോൾ കൂടൽ ജംഗ്ഷനിലെത്തി വലത്തേക്കാണ് തിരിയേണ്ടത്. നമ്മളിപ്പോൾ കൂടൽ ജംഗ്ഷനിലെത്തി. ഇവിടെ നിന്നാണ് തിരിഞ്ഞ് പോകേണ്ടത്. ഇവിടെ നിന്നും രാജഗിരി എസ്റ്റേറ്റിലേക്കുള്ള റോഡിലേക്കാണ് പോകേണ്ടത്. ഈ കാണുന്നതാണ് കൂടൽ ജംഗ്ഷൻ. ഇവിടെ നിന്നാണ് തിരിയേണ്ടത്. പെട്ടെന്നാണ് ഞങ്ങളുടെ അപ്പുക്കുട്ടന് വിശപ്പ് കയറിയത്. ഇതെന്ത് വേണോ? എന്നാ കഴിച്ചോ. ഇത് വേണോ ഇല്ലയോ? ഇത് അണ്ണന് വേണോ? ആ എനിക്ക് തോന്നി കേറിക്കോ. വേണ്ട വേണ്ട, ഇത് മതി, ഞങ്ങക്ക് ഇത് മതി. എന്നാലും ഞാനിത് വാങ്ങിക്കുവേ. എന്നാ ചുമ്മാ ഇറങ്ങിയാ മതി, ഇത് മതി. കൂടൽ ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഒരു ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് റോഡ് രണ്ടായിട്ട് തിരിയും. അവിടെ നിന്ന് നമ്മൾക്ക് വലത്തേക്കാണ് തിരിയേണ്ടത്. നമ്മൾ ഈ കാണുന്നത് AVT കമ്പനിയുടെ രാജഗിരി എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളാണ്. അതിമനോഹരമാണ് റോഡിൻ്റെ ഇരുവശങ്ങളിലെയും കാഴ്ചകൾ. നമ്മുടെ അപ്പുക്കുട്ടൻ മെയിൻ കവറിൽ കൈവച്ചിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാ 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 നമ്മുടെ വെള്ളച്ചാട്ടം. ഈ ഭാഗത്താണ് വെള്ളച്ചാട്ടം. നമ്മളിപ്പോൾ ആ സ്പോട്ടിലാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് റോഡിൽ കൂടി പോകുമ്പോൾ തന്നെ താഴെ വെള്ളച്ചാട്ടം കാണുവാൻ സാധിക്കും. ബസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തുനിന്ന് വലത്തേക്ക് തിരിഞ്ഞ് മുന്നോട്ട് ഒരു പാലമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ റോഡിൻ്റെ ഇടത്ത് ഭാഗത്തായിട്ടാണ് വെള്ളച്ചാട്ടം. റോഡിൽ തന്നെ വാഹനം പാർക്ക് ചെയ്ത് റബ്ബർ തോട്ടത്തിലൂടെ താഴേക്ക് നടന്നിറങ്ങണം. വെള്ളച്ചാട്ടത്തിൻ്റെ 4 ചുറ്റും റബ്ബർ എസ്റ്റേറ്റ് ആണ്. താഴേക്ക് ഇറങ്ങാനായിട്ട് കാൽനട പാതയുണ്ട്. ചെറിയ ഒരു പടികളൊക്കെ ഇറങ്ങി നമ്മൾ നേരെ ചെല്ലുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്കാണ്. ചെറിയൊരു മഴയുള്ളതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗം കാണുവാൻ ഒരു പ്രത്യേക രസമുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് രാജഗിരി വെള്ളച്ചാട്ടം. നല്ല അടിപൊളി ഒരു മഴ കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് നല്ല വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ട്. നല്ല ഫോഴ്സിലാണ് വെള്ളം ചാടുന്നത്. പടികളുടെ അവിടെ നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കല്ലുകൾ ഇളകി കിടക്കുകയാണ്. അതുപോലെ തെറ്റലുണ്ട് മഴയായതുകൊണ്ട്. പക്ഷേ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പുക്കുട്ടന് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു വടിയൊക്കെ എടുത്തിട്ടുണ്ട്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ തികച്ചും സേഫായ ഒരു സ്ഥലം കൂടിയാണിത്. സീസൺ ടൈം മഴയുള്ള ടൈമാണ്. അല്ലാത്ത ടൈമിൽ വന്നാൽ വെള്ളം ഒട്ടും കാണാൻ സാധ്യതയില്ല. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. അടിപൊളിയാണ് ഇവിടെ നിന്ന് വെള്ളച്ചാട്ടം കാണുവാൻ. നടുക്കായിട്ടൊരു മരം വീണ് കിടപ്പുണ്ട്. അപ്പോൾ മരത്തിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ പോയ വെള്ളച്ചാട്ടത്തിൻ്റെ വിഷ്വൽസ് നല്ല രീതിയിൽ എടുക്കുവാൻ പറ്റും. നമ്മൾ ഈ ചുറ്റും കാണുന്നത് രാജഗിരി എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളാണ്. ഏകദേശം കോന്നിയിൽ നിന്നും 14 കിലോമീറ്ററോളം ഈ ഭാഗത്തേക്കുണ്ട്. അധികം അറിയപ്പെടാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ആളുകൾ അറിഞ്ഞും കേട്ടും ഈ വെള്ളച്ചാട്ടം കാണുവാനായിട്ട് എത്തിച്ചേരുന്നുണ്ട്. അപ്പുകൂട്ടനും നിശാന്ത് കൂട്ടനും വെള്ളച്ചാട്ടം കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ചെറിയൊരു മഴ പെയ്തു തുടങ്ങി. കുറച്ച് ആൾക്കാർ കുളിക്കാൻ വന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഇവിടെ വന്നു പോകുന്ന ആൾക്കാർ തന്നെയാണ്. അവരോട് ചോദിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ള വഴിയൊക്കെ ഞങ്ങൾ ചോദിച്ചിറങ്ങിയിട്ടുണ്ട്. ഈ മുന്നിലധികം ആഴമില്ല. അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. മഴ പെയ്ത് നിൽക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് നല്ല ഒഴുക്കുണ്ട്. അതിൻ്റെ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. മുട്ടോളമുള്ള വെള്ളമേ മുന്നിലുള്ളൂ. ഞങ്ങൾ മരം വീണ് കിടക്കുന്ന ഭാഗത്തെത്തി. മരത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. അവിടെ നിന്ന് കുറച്ച് വിഷ്വൽസ് പകർത്തിയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. വന്ന ടൈമിൽ മുന്നിൽ നല്ല ആഴത്തിൽ വെള്ളം ഉണ്ടെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ മുട്ടോളം മാത്രമേ വെള്ളമുള്ളൂ.
നല്ല ആഴമുണ്ടെന്ന് കരുതി നമ്മൾ ഈ കാണുന്നതാ ഈ ഭാഗത്തായിട്ട് ഞങ്ങൾ നിൽക്കുമ്പോഴാണ് കുളിക്കാൻ വന്നവർ സിമ്പിളായിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടത്. അത് കണ്ട് ചമ്മി നിൽക്കുകയായിരുന്നു. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തെത്തി. വളരെ എളുപ്പം നമുക്ക് കൂടൽ ജംഗ്ഷനിൽ നിന്നും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. പത്തനംതിട്ടയിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററോളം കൂടലിലേക്കുണ്ട്. അവിടെ നിന്നും 7 കിലോമീറ്ററാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക്. പത്തനാപുരത്ത് നിന്നും ഏകദേശം കൂടലിലേക്ക് 7 കിലോമീറ്ററോളം വരും. മഴ പെയ്ത് വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇറങ്ങി വന്ന പടിയുടെ അവിടെ നിന്നും ഇടത്തേക്ക് നടന്നാൽ നമുക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന ഭാഗത്തേക്ക് ചെല്ലുവാൻ സാധിക്കും. നമ്മളിനി ആ ഭാഗത്തേക്കാണ് പോകുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഒഴുകി ഒരു തോട് പോലാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. ഈ ഭാഗം നല്ല രസമാണ് കാണുവാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. പ്രത്യേകിച്ചും ഈ ഭാഗത്ത് നിന്ന് വെള്ളച്ചാട്ടം കാണുവാനായിട്ട് അടിപൊളിയാണ്. നല്ലൊരു സ്പോട്ടാണ്. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് ഒരുപാട് സമയം ചിലവഴിക്കാൻ സാധിക്കും. റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ സേഫുമാണ്. അടുത്ത സമയത്തായിട്ട് വെള്ളച്ചാട്ടം കാണുവാനും മറ്റും ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിലായിട്ട് അധികം ആഴമില്ല, അതുകൊണ്ട് നമുക്ക് കുളിച്ച് കയറാനൊക്കെ എളുപ്പമുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ലൊക്കേഷൻ കൂടിയാണിത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ വന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മടങ്ങാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലമർത്താനും മറക്കരുത്. നിങ്ങൾ തരുന്നത് വലിയ ഒരു സപ്പോർട്ടാണ്. ഒരുപാട് നന്ദി.